ബഹുമാനപ്പെട്ട വി.ഡി. സതീശൻ സാറേ, സലീം കുമാർ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ രാവിലെ കണ്ട ബഡ്ജറ്റിലെ കാര്യമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, പറയുന്നുണ്ടോന്ന് ചിന്തിക്കരുത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. കൊല്ലം ജില്ലയിലെ ബിന്ദുകൃഷ്ണ കോട്ടൊരു വ്യക്തിയാണ് ഞാൻ. സലീം കുമാർ സാറിൻ്റെ സ്മാരകത്തിന് 1 കോടി രൂപ മാറ്റേണ്ട കാര്യമൊന്നുമില്ല സാറേ. എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. എത്രയോ പാവങ്ങൾ കിടക്കും സാറേ. ഒരു വീടില്ലാത്ത എത്രയോ അനേക ജനങ്ങൾ. അതുങ്ങൾക്കൊരു 10-15 വീട് വെച്ച് കൊടുത്താൽ ഈ 1 കോടി രൂപ ആവത്തുള്ളൂ സാറേ. നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ സപ്പോർട്ടാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളും നിങ്ങൾക്കൊരു ബിഗ് സലൂട്ട് ഉണ്ട്. നല്ലൊരു മനുഷ്യനാണ് നിങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ പറ്റുമെങ്കിൽ കണ്ടിട്ട് ഈ പൈസ എടുത്ത് സാധുക്കൾക്ക് വീട് വെച്ച് കൊടുക്കുക. അതിനുവേണ്ടിയുള്ള നല്ല കാര്യങ്ങളൊന്നും സലീം കുമാർ സാർ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ്, ഞങ്ങളെ ഒരുപാട് ചിരിപ്പിച്ചൊരു നടനാണ്. അതുകൊണ്ട് എൻ്റെ ഒരു താഴ്മ അപേക്ഷ